എത്ര മണിക്ക് പോകാനാണ്? 8:30 അവന്റെ മകം വാ. അമ്മമ്മയെ വിളിക്കും, ചില സമയം അമ്മമ്മയെ വിളിക്കും. ഇന്ന് കുഞ്ഞാവനെ ഇവിടെ ആക്കിയിട്ട് പോവാണല്ലോ. ടാറ്റാ ടാറ്റ പോണു. മിന്നു ടാറ്റ പോണതാ. ഓ അതാ വിളിക്കുന്നു. അപ്പൊ ഞാൻ എന്തേക്കും മിന്നു? ഓടി ഓടി വാ, ഓടി ഓടി വാ പറ, ഓടി ഓടി വാ. അത് ഇപ്പം വെളിയിൽ പോവും. വെളിയിൽ പോയിട്ട് ചാടി പോവാണ്. മിന്നുവിൻ്റെ അടുത്തേക്ക് പോവാണ്. നോക്കിയോട്ടെ. വാലടക്കി മിന്നും വാലടച്ച് വയ്ക്കടി. ആ റോക്കിന്റെ കൂട്ടിപ്പോ നിൽക്കുന്നുണ്ട്. വിളിച്ചോ? ഓ അപ്പോ വാലടച്ച് വെച്ചാണ്. അപ്പോ വാൽ തുറക്ക്. ഹലോ, എന്താടാ എക്സ്പ്രഷൻ? കുഞ്ഞാവേ, അത് മേലത്തെ ഇതോ? ആ ഇത് നല്ല രസമുണ്ടല്ലേ? ചോദിക്ക്. പറക്കണ നോക്ക്. കുഞ്ഞാവേ, മിന്നു നമുക്ക് കുഞ്ഞാവേ പറയണ്ട. കുഞ്ഞാവേ, കുഞ്ഞാവേ. ഓ എങ്ങനെ ഐസ് കത്തുക? ഇപ്പൊ ഐസുകാരൻ വന്നിട്ട് ഐസിന്റെ ഹോണടി പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ അത് ഫുള്ള് ഐസ് എങ്ങനെയാണോ ഐസുകാരൻ ആക്കണ്. ഇതിന്റെ പപ്പായ എടുത്തണ്ട പണിക്കുട്ടൻ നോക്കത് മൊത്തം എടുത്ത് ശരിയാ വേറെ കൊടുക്കാൻ. അത്രേ ഉള്ളൂ. വേറെ അവന് വിശന്നിട്ട് ഞാൻ കൊടുത്താണ്. ഏലക്കായിട്ട് ചായല് നല്ല തേച്ച് ഞാൻ എന്റെ കൊച്ചിന് ഇത്തിരി എടുത്തിട്ട് വരാം. ഷോ ഞാനിപ്പോ പോയി വേറൊരു പീസ് പപ്പായ എടുത്തിട്ട് വന്നാണ്.
വല്ല അരി നല്ല തിന്നൂടെ പോയിട്ട്. ഞാനിവിടെ ഇപ്പൊ മേലെ കയറി ഇരിക്കാൻ വന്നാണ്. അപ്പോഴേക്കും അവൻ പപ്പായ തിന്നുണ്ടു. അങ്ങനെ അവന് വിശന്നിട്ട് വിളിക്കണ്ടായിരുന്നേ. ആ വരണ്ടായിരുന്നില്ല, വിശന്നിട്ടാണ്. ആ അതുവരെ എങ്ങനെ മൂല ഇരുന്നോ എനിക്കോ കണ്ടില്ല. ആ ഗായ്സ്, ഇന്നൊരു സംഭവം ഉണ്ടായി. ഞങ്ങള് തൃശ്ശൂർ പോയിട്ട് കുറച്ച് ബുക്സ് എനിക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പൊ ബുക്സ് ഒക്കെ വാങ്ങിച്ച് തിരിച്ചു വന്ന് ഇന്ന് നമ്മൾ കാർ എടുത്തില്ല, സ്കൂട്ടിയും വഴിയിൽ, അല്ലെങ്കിൽ നമ്മൾ സ്കൂട്ടി ഇവിടെ സ്റ്റോപ്പിൽ വെച്ചിട്ട് ബസ് കയറി പോലെ പതിവ്, അല്ലെങ്കിൽ നമ്മൾ കാർ എടുത്തിട്ട് പോവും. അയ്യോ, പക്ഷെ ഇത് രണ്ടും പറ്റിയില്ല. എന്നാ അപ്പൊ നമ്മൾ ബസ്സിലാണ് പോയത്. വീട്ടിൽ നിന്ന് കുക്ക് കൊണ്ടാക്കി. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ബസ് അതായത് നമ്മൾ തൃശ്ശൂരിന്ന് വടക്കഞ്ചേരി വന്നു. വടക്കഞ്ചേരിയിൽ നിന്ന് നെന്മാറ വന്നു. നെന്മാറയിൽ നമ്മുടെ വീട്ടിലോട്ട്. നെന്മാറ എത്തി. നമ്മള് റെഡ്നിക്ക് പപ്പായ വാങ്ങിക്കാൻ പോയപ്പോ പപ്പായ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഇങ്ങനെ ജസ്റ്റ് നോക്കുമ്പോ ആപ്പിളും ഓറഞ്ച് വാങ്ങിക്കാൻ ഞാൻ പറയാം, ആപ്പിൾ ഓറഞ്ച് നോക്കി ഞാൻ. അപ്പൊ അവിടെ ഒരു അപ്പുണ്ട്, അവിടെ ഒരു പേഴ്സ് ഇരിക്കുന്നു. ഒരു കുഞ്ഞു പേഴ്സാണ് കേട്ടാ. ആ പേഴ്സില് അപ്പൊ ഞാനത് ആരുടെ പേഴ്സ് ചോദിച്ചാ അപ്പൊ ഞങ്ങള് പോയ അതിന് തൊട്ട് മുന്നേ 2 ചേച്ചിമാര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ആയിരിക്കും. അപ്പൊ ഞാൻ പേഴ്സ് എന്ന് പറയുമ്പോഴത്തേനും ഒരു ഫ്രൂട്ട്സ് കടയാണ് കേട്ടോ. ആ കടയിൽ ഞങ്ങള് പേഴ്സ് ഞങ്ങൾ തുറന്നു നോക്കിയപ്പോ അധികം പൈസ ഉണ്ട്. അപ്പൊ ആ കടക്കാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതെ, പിന്നെ ആരെങ്കിലും ആണെങ്കിൽ ഒരു ഫ്രൂട്ട്സ് കടയിൽ നെന്മാറയില്ല. അതായത് ഞങ്ങൾ ഡീറ്റെയിൽ ആയി പറയുന്നില്ല, അവർക്ക് മനസ്സിലാവും ഞാൻ ഏത് കടയിലാ പോയി എന്നുള്ളത്. അപ്പൊ ആരെങ്കിലും അറിയണമെങ്കിൽ ആ ബാഗ്, ആ പേഴ്സ് ഒരു ലേഡീസിന്റെ പേഴ്സാണ്. അതായത് കുറച്ച് ചെറിയ പേഴ്സാണ്. അതിൽ കുറച്ച് അധികം ഇത്ര പൈസ അങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. അതായത് പെണ്ണുങ്ങൾ പൈസ വയ്ക്കുന്ന സ്റ്റൈൽ അറിയാലോ. അങ്ങനെ മടക്കിയിൽ കുറച്ചധികം പൈസയുണ്ട്. അപ്പൊ പേഴ്സ് പോയ ആൾക്കാര് നെന്മാറയില് ഒരു ഫ്രൂട്ട്സ് കടയില് പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും പരിചയമുള്ളവർ ആരെങ്കിലും ആണെങ്കിൽ പറയുക. അതെ, ഇപ്പൊ നിങ്ങളോട് ഇപ്പൊ അവരിങ്ങനെ പേഴ്സ് ഇങ്ങനെ മറന്നു വെച്ചാൽ എവിടെയാണെന്നറിയില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ്. അല്ലാതെ നമ്മളിപ്പോ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. ഇപ്പൊ മേ ബി അവര് പോയി വാങ്ങിച്ചിട്ടുണ്ടെങ്കിലോ. സോ പൈസ ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോയില് നമ്മളുടെ ഈ അടുത്തുള്ള ഒരു വീഡിയോസ് കാണാറുണ്ട്. അതുകൊണ്ടാണ് നമ്മള് പറയുന്നത് കേട്ടാ. നമുക്ക് ഇവിടെ നിന്ന് കിട്ടി. നമുക്ക് എപ്പോഴും പൈസ കാണില്ല തന്നെ അല്ലേ. ഒരിക്കൽ കിട്ടിയപ്പോ ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയോ, കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. അപ്പൊ ആരെങ്കിലും അന്വേഷിച്ചു വന്നാൽ കൊടുത്തോട്ടെ, സ്റ്റേഷനിൽ കൊടുത്തു. പക്ഷെ ആരും വന്നില്ല. 2 ആഴ്ച കഴിഞ്ഞിട്ട് പൈസക്ക് വന്നില്ല, കുറച്ച് പൈസ. അപ്പൊ പബ്ലിക്കിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവര് പെട്രോൾ അടിച്ചോട്ടെ. അപ്പൊ സാറ് വിളിച്ചിട്ട് പറഞ്ഞു, CI സാറ് വിളിച്ചിട്ട് പറഞ്ഞു പൈസ അവര് വാങ്ങിക്കാൻ വന്നിട്ടില്ല, എന്താ ചെയ്യേണ്ടത്, വന്ന് മേടിച്ചോളൂ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വേണ്ട സാറ്, പെട്രോള് അടിക്കാനായിട്ട് ഉപയോഗിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് 2-3 പ്രാവശ്യത്തിന് അവരിങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണല്ലോ. അതെ, പബ്ലിക്കിന് വേണ്ടിട്ടില്ല അവര് വർക്ക് ചെയ്യണേ. അത് നോക്കി അത് കഴിഞ്ഞിട്ട് അതെടുത്ത് കൊടുക്കും പറഞ്ഞിട്ട് ഞങ്ങൾ സാറിനോട് പറഞ്ഞു, അത് വന്നില്ലെങ്കിൽ പെട്രോൾ അടിച്ചോട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മള് തൃശ്ശൂർ സൂവിലോട്ട് പോയില്ലേ, അവിടെ നിന്ന് 500 രൂപ കിട്ടി. അത് പക്ഷെ ആർക്കും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം അവിടെ ആർക്ക് കൊടുത്താലും അത് പോവുള്ളൂ പൈസ. അതുകൊണ്ട് അത് നമ്മളെടുത്ത് പെട്രോൾ അടിച്ചു. ഇല്ല, നമ്മളത് എന്താ ചെയ്തത് എന്നിട്ട് നമ്മൾ പറഞ്ഞില്ലേ, അതിങ്ങനെ നമ്മൾ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്തോ ചെയ്തു കേട്ടാ. അത് വീഡിയോയിലുണ്ടാവും, തൃശ്ശൂർ സൂവിലോട്ട് പോയ വീഡിയോയിൽ. പിന്നെ നമ്മളെന്താ ഇപ്പൊ ഇത് കിട്ടി, ഇത് അപ്പൊ തന്നെ അവർക്ക് തന്നെ കൊടുത്തു. കാരണം എന്റെ മകൻ റോഡിൽ കൂടെ വണ്ടി കൊണ്ട് പോകുമ്പോ നല്ലൊരു വാച്ച് കിട്ടിട്ടാ. ഒരു കാര്യമാണ്, സീരിയസ് ആയിട്ട് പറയണ്ട. ഒരു മിനിറ്റ്, സ്റ്റെക്കായി. ഓക്കെ പറഞ്ഞു. അത് വണ്ടി കൊണ്ട് പോകുമ്പോ ഒരു വാച്ച് കിട്ടിട്ടാ, നല്ല വാച്ച്. അപ്പൊ ഞങ്ങൾ മോനൂടെ കൊണ്ട് തന്നപ്പം എന്താ പറയുക, അന്ന് 1000 രൂപയ്ക്ക് കൊടുത്തിട്ട് വന്നില്ലല്ലോ ആരും. എന്നപോലെ ഈ വാച്ചിന് ആരും വന്നില്ലെങ്കിൽ അങ്ങനെ ആരും ഉപയോഗിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ഉപയോഗിച്ചോണ്ടിരിക്കും. പക്ഷെ പറഞ്ഞു നമ്മള്. പക്ഷെ എന്നിട്ട് ഞാൻ അതിനടുത്ത് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ അയച്ചു കൊടുത്തു. CI സാറിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നല്ല വിലയുള്ള ഒരു വാച്ചാണ്. അപ്പൊ ആരെങ്കിലും വന്നു അന്വേഷിച്ച് വന്നു പറഞ്ഞാല് നമ്മുടെ അടുത്തുണ്ട്, വാച്ചുണ്ട് പറഞ്ഞിട്ട് ഞാൻ ഇപ്പോഴത് ഉപയോഗിച്ചോണ്ടിരിക്കുന്നത്. നല്ല ഫോറിൻ വാച്ചാണ്, നല്ല വാച്ച്, നല്ല ബ്രാൻഡഡ് വാച്ചാണ്. ആരും അതിന്റെ സ്ട്രാപ്പ് ഒരു ചെറിയ പ്രശ്നമുണ്ട്. കറക്റ്റ് ആയിട്ട് ഇടാതിരുന്നു കഴിഞ്ഞാലാണ് അത് പോയത്. കറക്റ്റായി ശ്രദ്ധിച്ചിടാത്ത കാരണം നല്ലൊരു വാച്ചാണ്. അപ്പൊ ഞങ്ങൾ സാറിന് വാട്ടർ പ്രൂഫ് ആണ്. വന്നില്ല, ആരും വന്നില്ല. അപ്പൊ ഞാനത് ഉപയോഗിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ വാച്ചിന്റെ തെളിവോടെ വന്നു പറഞ്ഞാൽ കൊടുക്കും, ഇന്നും കൊടുക്കും, എപ്പോ വേണമെങ്കിൽ കൊടുക്കും. യെസ്, ഓക്കെ. പിന്നെന്താ, പിന്നൊന്നും കളഞ്ഞിട്ടില്ല, ഇനി കളഞ്ഞിട്ടുമ്പോ അറിയിക്കാട്ടാ. പിന്നെ
അതെടുത്ത് പറഞ്ഞ പോലെ ഞങ്ങക്ക് മാത്രം കിട്ടാത്തത്. അതായതില്ലേ നമ്മള് ഭയങ്കര അമ്മ പറയണേ അതെന്താ നിങ്ങക്ക് മാത്രം കിട്ടുന്ന എനിക്കെന്താ കിട്ടാത്തത്. നമ്മള് റിങ്കും കൂടി പോകുമ്പോഴായിരുന്നു പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനിങ്ങനെ പറയണ്ടായിരുന്നു എനിക്ക് കണ്ടില്ല ഒന്നും കാണില്ല. അത് ഞങ്ങളെ മറ്റുള്ളവരുടെ സംഭവങ്ങൾ ആഗ്രഹിക്കാറില്ല, അതുകൊണ്ടാണ് നമ്മുടെ തന്നെ കിട്ടുന്നത്. അപ്പൊ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഒന്ന്. പിന്നെ അയ്യോ വെയില് ഇല്ലെങ്കിലേ നടക്കണേ, വെയില് കൊണ്ട് അമ്പായിരുന്നു. നമ്മൾ ഈ കാറിൽ പോയി ഇപ്പൊ കുറച്ചായിട്ട് നമ്മള് വെയില് കൊള്ളുന്നില്ല. പിന്നെ നമ്മുടെ വീട് നല്ല തണുപ്പാണ് ഇപ്പൊ, കാരണം ഇവിടെ ആൽമരം 2 മേലെയും റൂമുള്ളതുകൊണ്ട്. അപ്പൊ അങ്ങനെയാണ് ഗൈസ്. അപ്പൊ ആർക്കെങ്കിലും കിട്ടി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. അയ്യോ പൗസായിരുന്നു എത്ര നേരം? 1 മിനിറ്റ് ഇല്ല ഗൈസ്. അപ്പൊ റെക്കോർഡ് ആയിട്ടുണ്ട്. ഞാന് റെക്കോർഡ് അല്ലാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോ ഇതൊക്കെയാണ്. അപ്പൊ റെഡ്മിനെയും റോക്കിനെയും അപ്പൊ നമ്മളിന്ന് വന്നിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ വേറൊരു കാര്യം എന്റെ അമ്മയും വേറൊരു കാര്യം പറയായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളുടെ മറ്റേ യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, അത് നമ്മൾ ഇനി സ്ഥിരമായിട്ട് അതായത് നമ്മളുടെ ഡേ ഇൻ മൈ ലൈഫ്, നമ്മളുടെ പെറ്റ്സ് വേൾഡ് അല്ല, ലൈക്ക് ഇത് നമ്മൾ റോക്കീസ് വേൾഡ് എന്ന് പറഞ്ഞ പെറ്റ്സ് വേൾഡ് ആയിട്ടും അത് നമ്മള് നല്ല നല്ല വ്ളോഗുകൾ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോ നമ്മളുടെ വേറെ ചാനല് അത് നമ്മൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് 400 ആവശ്യമുണ്ട്. യെസ്, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പൊ നമ്മൾ അതിൽ പുതിയ പുതിയ വ്ളോഗുകൾ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസ്, നിങ്ങളെല്ലാം പറയാറില്ലേ കുറച്ച് ഭയങ്കര കണ്ടിന്യൂസ് ആയിട്ട് ഇടൂ, കുറച്ചുകൂടി കർമ്മ അതും റെഡ്മി കൂടിയല്ല കുടിച്ചോ. സീരിയസ് ആയിരിക്കും. അപ്പൊ നമ്മൾ ആ ചാനലില് ഇനി മുതൽ ഡെയിലി അല്ല, വീക്ക്ലി ഒരു 4 ടൈംസോ അല്ലെങ്കിൽ 3 വീഡിയോ ഇടുന്നതായിരിക്കും. ഡെഫിനറ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും. എഡിറ്റ് ഒക്കെ ചെയ്ത് ക്ലിയർ ആയിട്ട് വീഡിയോ നല്ല നല്ല അങ്കവാലി വന്നിരിക്കുന്നുണ്ട്. ഇതാണ് അങ്കവാലി കോഴിന്റെ. ഇതാ എക്സ്ട്രാ ഇവിടെ നടുവന്നിരിക്കുന്നു. ഇങ്ങനെയാണല്ലേ അങ്കവാലി വരുന്നത്. കോഴി കൂവാനാകുമ്പോ ഇങ്ങനെ ഒരു വാല് വരും. ഇവൻ കൂകാൻ തുടങ്ങിയത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. ഇത് കണ്ടാ കൂകാനായപ്പോ ഇവിടെ നിന്ന് ഒരു വാല് വന്നു. കണ്ടോ, അതാ ഇവിടെ നിന്നാണ് ഇനി വാല് വന്നിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ വരും. അതാണ് അങ്കവാല്. കോഴി കൂവാനാകുമ്പോ ഉള്ളൊരു തെളിവാണിത്. ഓക്കെ, ഇത് വന്നതിന് ശേഷം കൂകാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പൊ നമ്മള് ആ ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ, അവന് കാലിൽ നൂല് വിട്ടിരിക്കണമെന്ന് എടുത്തു കൊടുക്കി ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ വലിയ കണ്ടൊന്നുമില്ല, നമ്മളെ റെഡ്മിയുടെ റോക്കിയുടെ വീഡിയോ ആണത്. പക്ഷെ നമുക്ക് ഒരു മിനിറ്റ് വണ്ടി പോകുന്നു. അപ്പൊ എന്തായാലും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും ഒന്ന് എന്താ പറയാ, നമ്മൾ ഇന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഒരു ന്യൂസും ജസ്റ്റ് ഒന്ന് പറയാന്ന് വിചാരിച്ചു. അപ്പൊ ഓക്കെ, താങ്ക് യു സോ മച്ച്. പക്ഷെ അത് മാത്രല്ല വെയിലായിട്ട് നമുക്ക് ഒന്നിനും വയ്യ. വണ്ടി പോകുമ്പോ കുലുങ്ങിയിട്ടും ആടെ പിന്നീട് എന്നെ ഓക്കെ. അപ്പൊ ഗൈസ്, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ആൻഡ് സ്റ്റേ ട്യൂൺ ഫോർ അവർ നെക്സ്റ്റ് വീഡിയോ in our next YouTube channel. Okay.